ഹായ്, സുബന ഡെന്നിസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കഫക്കെട്ട് മാറാനായിട്ടുള്ള ഒരു ചെറിയ ഒറ്റമൂലിയായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 10 അല്ലി വെളുത്തുള്ളി എടുത്ത് ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 2 കപ്പിൻ്റെ അളവാണ് പറയുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ അളവിലും കുറച്ച് നമുക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഈ 2 കപ്പിന് നമ്മൾ ഇതിട്ട് നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ച് ഒറ്റ കപ്പായിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പം ഈ അളവ് കൂടുന്നതനുസരിച്ച് എടുക്കുന്നതിൻ്റെ പകുതിയാക്കി നമ്മൾ പറ്റിച്ചെടുക്കണം. ഇനി നമുക്കിത് മൊത്തത്തിലിട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മൾ ആദ്യത്തെ ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീലാകും, നമ്മുടെ ഉള്ളിലുള്ള കഫമൊക്കെ ചുമച്ച് വെളിയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീലാകും. 2-3 ദിവസം കണ്ടിന്യൂസ് കുടിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു മെഡിസിനാണിത്. ഇവിടെ ഇപ്പോൾ വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കഫക്കെട്ടും കാര്യങ്ങളുമായി ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പം നല്ല റിസൾട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ചു. അപ്പം അത് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഈ ഒരു കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തത്. അപ്പം അത് ഞാൻ നന്നായിട്ട് പറ്റിച്ച് അരിച്ച് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ എടുത്ത് വെച്ചാൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 2-3 ദിവസം ഉപയോഗിക്കാം. പിന്നെ ഒരു ദിവസം ഒരു ഗ്ലാസ് ഫുള്ളായിട്ടല്ല കുടിക്കേണ്ടത്. എത്ര കുടിക്കേണ്ടതെന്നുള്ള അളവ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഓരോ പ്രാവശ്യം കുടിക്കുമ്പം ഈ ഒരു അളവിൽ നമ്മൾ എടുത്താൽ മതി. ഒരു ദിവസം ഒരു 3 പ്രാവശ്യമെങ്കിലും കുടിക്കണം. നമ്മൾ ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ എപ്പോൾ വേണേലും കുടിക്കാം. ഈ ഒരു അളവിൽ എടുത്തിട്ട് ഒരു ദിവസം 2-3 പ്രാവശ്യം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് 2-3 പ്രാവശ്യമായിട്ട് കുടിക്കണം. എന്നിട്ട് ഒരു 2-3 ദിവസം ഇതേ രീതിയിൽ, ഇപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 2-3 ദിവസം നമുക്ക് ചൂടാക്കി എടുത്ത് കുടിച്ചാൽ മതി. ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്